എല്ലാവർക്കും ഒട്ടയിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ സോയ ചിക്കനാണ്. നമ്മുടെ സോയാ സോസ് ഇല്ലേ, സോയാബീൻ്റെ, അപ്പോൾ അത് വെച്ചിട്ടുള്ള ഒരു ചിക്കനാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ എപ്പോഴും ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട്, അതായത് കുറച്ച് സാധനങ്ങൾ മതി, കുറഞ്ഞ സാധനങ്ങളും കൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ കമൻസൊക്കെ താഴെ രേഖപ്പെടുത്തുക. പിന്നെ വീഡിയോ കാണുന്നവർ അടിച്ചു വിടാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നുള്ള ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. നമുക്കിനി ചെറിയ കുഞ്ഞു പീസുകളാക്കി മാറ്റണം. സിത്ത് ഇതുവരെ സോയ ചിക്കൻ കഴിച്ചിട്ടുണ്ടോ? ഇല്ലല്ലേ? അപ്പോൾ നമുക്കിന്ന് സോയ ചിക്കൻ ഉണ്ടാക്കണത് നമ്മൾ ഒന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചിക്കനൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ചേർക്കാനുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ കുരുമുളക് എടുത്തിട്ടുണ്ട്, അതേപോലെ ഉപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ സോയാ സോസും പിന്നെ മല്ലിച്ചപ്പും, ഇത്ര സാധനങ്ങൾ ആവശ്യമുള്ളൂ. വെറും 4 സാധനങ്ങൾ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഡിഷ് ഒന്ന് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഇതിലേക്ക് ഇടാൻ പോകണമെന്ന് വെച്ചാൽ കുരുമുളക് പൊടിയാണ്. ഇനി അടുത്തായി നമ്മളിതിലേക്ക് സോയാ സോസാണ് നമ്മൾ ഒഴിക്കാൻ പോണത്. സോയാ സോസ് ഒഴിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ചെറിയൊരു ഉപ്പ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. നമ്മൾ ആവശ്യത്തിലുള്ള ചെറുതായിട്ടുള്ളൊരു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അവസാനമായിട്ട് ഇതിലിടുന്നത് മല്ലിച്ചപ്പാണ് കേട്ടോ. ഇനി എന്നും നമ്മൾ പറയുന്ന പോലത്തെ സ്ഥിരം പല്ലവി, നമുക്കിതൊരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് പൊരിച്ചെടുക്കണം. ഓക്കെ, ഇപ്പം നമ്മൾ ഏകദേശം ഇത് എടുത്തു വെച്ചിട്ട് ഏകദേശം 3 മണിക്കൂറോളായിട്ടുണ്ട്. നമുക്കിനിത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളത്. നമ്മുടെ എണ്ണയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ ചിക്കനായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വേണ്ട ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ പിച്ചുമ്പോൾ തന്നെ ഇതാ പിച്ചി പോരുന്നുണ്ട്. നമുക്കിതെടുത്ത് മാറ്റാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡിഷായിരുന്ന സോയ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്, കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ, നമ്മൾ വീഡിയോ തുറന്ന് പറഞ്ഞ പോലെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ എല്ലാ ഡിഷും അധികവും ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അത് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. നിങ്ങളുടെ കമൻസൊക്കെ താഴെ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെ പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. വളരെ സ്പീഡിൽ പറഞ്ഞു തീർത്താണ്. അപ്പോൾ നമ്മുടെ സോയ ചിക്കൻ ഉണ്ടല്ലോ, നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനി എന്താ പറയാനുള്ളത് വെച്ചാൽ, വീഡിയോ സ്കിപ്പ് ചെയ്ത് എല്ലാവരും കാണുക. നമ്മുടെ ചാനലൊക്കെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക. കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലൊരു കിടിലൻ റെസിപ്പിയെ കാണുന്നവരേക്കും ബൈ ബൈ.